താഴ്ന്നു പറന്നു തലസ്ഥാനത്തെ വിറപ്പിച്ചു. കേരളത്തിൽ മിന്നൽ സന്ദർശനം നടത്തി തേജസ് യുദ്ധവിമാനങ്ങൾ. ഇന്ത്യയുടെ അഭിമാനമായ തേജസ് MK-1A യുദ്ധവിമാനങ്ങൾ ദക്ഷിണ കേരളത്തിലും ശക്തികാട്ടാനെത്തി. ശബ്ദാതിവേഗത്തിൽ പറക്കുന്ന തേജസ് ഇതാദ്യമായാണ് കേരളത്തിലേക്ക് എത്തുന്നതും ജനവാസ മേഖലയിൽ ഇത്രയും താഴ്ന്നു പറക്കുന്നതും. പരിശീലനത്തിനായി താഴ്ന്നു പറന്ന് തലസ്ഥാനത്തെ വിറപ്പിച്ചാണ് തേജസ് MK-1A വിമാനങ്ങൾ കരുത്ത് കാട്ടി തിരികെ പോയത്. താലിബാൻ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പോർ വിമാനങ്ങളുടെ ഈ ദക്ഷിണേന്ത്യൻ അതിർത്തിയിലെ പറക്കൽ. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വ്യോമസേനയുടെ ഏറ്റവും പുതിയ യുദ്ധവിമാനങ്ങളായ തേജസ് MK-1A വ്യാഴാഴ്ച രാവിലെ 9 കോയമ്പത്തൂരിലെ സുളൂർ വ്യോമ കേന്ദ്രത്തിൽ നിന്നുമാണ് പുറപ്പെട്ടത്. ദക്ഷിണ വ്യോമ ആസ്ഥാനമായ തലസ്ഥാനത്തേക്കുള്ള യാത്രാ ദൂരം, പറക്കൽ മികവ്, തലസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന വിവിധ റഡാർ പ്രതികരണങ്ങൾ, തിരുവനന്തപുരം വിഴിഞ്ഞം അതിർത്തിയിലെ നിരീക്ഷണ ദൃശ്യങ്ങൾ, മറ്റ് അയൽ രാജ്യങ്ങളുടെ പ്രതികരണങ്ങളും പ്രത്യാഘാതങ്ങളും ഒക്കെ വിലയിരുത്തുകയായിരുന്നു ലക്ഷ്യം. 2 പോർ വിമാനങ്ങൾ അരമണിക്കൂറിലേറെ തലസ്ഥാനത്തിന് മുകളിൽ വട്ടമിട്ട് പറന്ന് തിരികെ സുളൂറിലേക്ക് പോയി. തിരുവനന്തപുരം ആസ്ഥാനമായ ദക്ഷിണ വ്യോമ കമാൻഡിന്റെ ഭാഗമാണ് തേജസ് പോർ വിമാനങ്ങളെങ്കിലും തിരുവനന്തപുരം വിമാനത്താവള പരിസരത്തും ചുറ്റുവട്ടത്തും പക്ഷികളുടെ ശല്യമുണ്ടായതിനാൽ ഇവിടെ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ സാധ്യത കുറവാണ്. തേജസ് അടക്കം യുദ്ധവിമാനങ്ങളുടെ അതിശക്തമായ എഞ്ചിനുകൾ പക്ഷികളെ വലിച്ചെടുക്കാനും അവയുമായി കൂട്ടിയിടിച്ച് തകരാനും ഇടയുണ്ടെന്ന് നേരത്തെ തന്നെ സൂചന നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിമാനങ്ങൾ ആകാശത്ത് വട്ടമിട്ട് പറന്ന് തിരികെ പോകുകയായിരുന്നു. തേജസ് യുദ്ധവിമാനങ്ങൾ തഞ്ചാവൂരിലും സുളൂരിലുമാണ് സൂക്ഷിക്കുന്നത്. സുളൂരിലെ 18 നമ്പർ ഫ്ലൈയിംഗ് ബുള്ളറ്റ് സ്ക്വാഡ്രണിലെ 2 തേജസ് വിമാനങ്ങളാണ് തലസ്ഥാനത്തെത്തിയത്. ശ്രീലങ്കയിലും മാലദ്വീപിലും ചൈനീസ് പാക് സാന്നിധ്യം വർദ്ധിക്കുന്നതും ഇന്ത്യക്ക് കടുത്ത ആശങ്കയാണ്. തിരുവനന്തപുരത്ത് നിന്നും 300 കിലോമീറ്റർ അകലെയാണ് ശ്രീലങ്ക. തമിഴ്നാട്ടിനും ശ്രീലങ്കയ്ക്കുമിടയിലെ കൊടിയക്കര തുറമുഖം ഉപയോഗിച്ച് ചൈനീസ് സഹായത്തോടെ ISI വൻതോതിൽ ആയുധം കടത്തുന്നതായി കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തിരുവനന്തപുരത്തും കന്യാകുമാരിയിലും അതിർത്തി കേന്ദ്രങ്ങളിലെത്തിയത്. വ്യോമാക്രമണ ഭീഷണി നേരിടാൻ ഇന്ത്യൻ ഉപദ്വീപിന്റെ വ്യോമ പ്രതിരോധ നിയന്ത്രണത്തിനായി ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റം ദക്ഷിണ വ്യോമസേന തലസ്ഥാനത്ത് സജ്ജമാക്കിയിട്ടുമുണ്ട്. ഏറ്റവും ഭാരം കുറഞ്ഞ സൂപ്പർസോണിക് യുദ്ധവിമാനമാണ് തേജസ് MK-1A. തദ്ദേശീയമായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് രാജ്യത്ത് നിർമ്മിച്ചതാണിത്. കരയിലേക്കും ആകാശത്തേക്കും കടലിലേക്കും മിസൈലുകൾ, റോക്കറ്റുകൾ, ലേസർ ബോംബുകൾ തുടങ്ങി വിവിധ അത്യാധുനിക ആയുധങ്ങൾ പ്രയോഗിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. 3 ടൺ ആയുധങ്ങൾ ഓരോ വിമാനവും വഹിക്കും. പറക്കലിനിടെ ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയുമുണ്ട്. കൂടുതൽ ദൃശ്യപരിധി, കൃത്യതയുള്ള റഡാർ നിരീക്ഷണം എന്നിവയൊക്കെ തേജസിന്റെ പ്രത്യേകതയാണ്. സഞ്ചരിക്കുന്ന പ്രദേശത്തിന്റെ ഡിജിറ്റൽ ഭൂപടങ്ങളും ഇവ കൃത്യമായി അവലോകനം ചെയ്യും. അറസ്റ്റഡ് ലാൻഡിംഗ് സംവിധാനവും തേജസിൽ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. വിമാനവാഹിനി കപ്പലിൽ ചെറിയ റൺവേയിൽ ഉരുക്കുപടത്തിന്റെ സഹായത്തോടെ പൊടുന്നിനെ പിടിച്ചു നിർത്തുന്ന ലാൻഡിംഗ് വഴി തേജസിന് ഇറങ്ങാനാകും. മണിക്കൂറിൽ 2205 കിലോമീറ്റർ വേഗതയുള്ള തേജസ് MK-1A വിമാനങ്ങൾക്ക് 8.5 ടൺ ഭാരമാണുള്ളത്. ഡിഫൻസ് ഡെസ്ക്, കേരള കൗമുദി.